ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ മുകുന്ദമാല എന്ന സ്തോത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുകുന്ദമാലയിലെ 3-ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2 ശ്ലോകങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഇന്ന് 3-ാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. ജയതു ജയതു ദേവോ ദേവകീ നന്ദനോയം ജയതു ജയതു കൃഷ്ണോ വൃഷ്ണിവംശപ്രദീപ ജയതു ജയതു മേഘശ്യാമള കോമളാംഗോ ജയതു ജയതു പൃഥ്വീഭാരനാശോ മുകുന്ദഃ. ഇവിടെ പറയാണ്, ദേവഃ ദേവനായ, അയം ഈ ദേവകീനന്ദനഃ ദേവകീപുത്രൻ, അല്ലെങ്കിൽ പറയാം ദേവകീനന്ദനഃ അയം ദേവഃ ദേവകീപുത്രനായ ഈ ദേവൻ. ജയതു ജയതു ജയിക്കട്ടെ ജയിക്കട്ടെ, സർവോത്കർഷേണ വിജയിക്കട്ടെ എന്ന് പറയാണ്. വൃഷ്ണിവംശപ്രദീപഃ വൃഷ്ണിവംശത്തിൻ്റെ കെടാവിളക്കായ കൃഷ്ണ ശ്രീകൃഷ്ണൻ, ആ വൃഷ്ണികുലത്തിൽ വിളക്കുപോലെ ശോഭിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാൻ ജയതു ജയതു ജയിക്കട്ടെ, സർവോത്കർഷേണ വിജയിക്കട്ടെ. മേഘശ്യാമളഃ മേഘശ്യാമള വർണ്ണത്തോടു കൂടിയവനും, അതായത് കാർമേഘം പോലെ ശ്യാമള വർണ്ണത്തോടു കൂടിയവനും. കോമളാംഗഃ അതിസുന്ദര രൂപത്തോടു കൂടിയവനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ, അതിമനോഹരങ്ങളായ അവയവങ്ങളോടു കൂടിയവനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ ജയതു ജയതു ജയിക്കട്ടെ, സർവോത്കർഷേണ വിജയിക്കട്ടെ. പൃഥ്വീഭാരനാശഃ ഭൂമിക്ക് ഭാരഭൂതന്മാരായ അസുരന്മാരെ സംഹരിച്ചവനും, അതായത് ദുഷ്ടനിഗ്രഹം കൊണ്ട് ഭൂഭാരത്തെ നശിപ്പിക്കുന്നവനും. മുകുന്ദ മുകുന്ദഃ മോക്ഷദാതാവുമായ ഭഗവാൻ, സജ്ജനങ്ങൾക്ക് മോക്ഷം നൽകുന്നവനുമായ ഭഗവാൻ ജയതു ജയതു ജയിക്കട്ടെ, സർവോത്കർഷേണ വിജയിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ എന്തൊക്കെ കണ്ടു? ദേവകീപുത്രനായ ഭഗവാൻ ജയിക്കട്ടെ, വൃഷ്ണിവംശത്തെ പ്രകാശിപ്പിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ജയിക്കട്ടെ, കോടക്കാർ വർണ്ണനും കോമളാംഗനുമായ ഭഗവാൻ ജയിക്കട്ടെ, ഭൂഭാരത്തെ നശിപ്പിക്കുന്നവനും മോക്ഷപ്രദനുമായ ഭഗവാൻ ജയിക്കട്ടെ. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവിധ ഭാവങ്ങളെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. ഇവിടെ ഈ ശ്ലോകത്തിലെ മുകുന്ദ എന്നുള്ള വിശേഷണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുകുന്ദമാല എന്ന ഈ സ്തോത്രത്തിന് പേരു നൽകിയിട്ടുള്ളത് എന്ന് ചില ആചാര്യന്മാർ പറയുന്നു. എന്ത് തന്നെയായാലും തുടർന്നുള്ള ശ്ലോകങ്ങൾ നമ്മൾക്ക് വരും ദിവസങ്ങളിൽ പഠിച്ചു പോവാം. ഈ ഒരു ശ്ലോകം ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലമുകുന്ദൻ്റെ താമരക്കണ്ണൻ്റെ
ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം നമുക്ക്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ